എല്ലാവർക്കും മല്ലു ക്രിക്കറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തു വന്ന ഏറ്റവും പുതിയ നാല് ഐ പി എൽ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഐ പി എൽ അപ്ഡേറ്റ്സ് ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഐ പി എല്ലിൻ്റെ വേദിയെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ ഐ പി എൽ യു എയിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണത്തെ ഐ പി എൽ ഇന്ത്യയിൽ നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഐ പി എല്ലിൽ കാണികളെ പ്രവേശിപ്പിക്കുമെന്നും ബി സി സി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഐ പി എൽ ഇന്ത്യയിലാകുമ്പോൾ ആവേശം ഇരട്ടിയാകുന്ന കാര്യം ഷുവറാണ്. അടുത്ത ഐ പി എൽ 2021 ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 2021 ഐ പി എൽ ഇന്ത്യയിലെ രണ്ട് സ്ഥലങ്ങളിൽ നടത്താനാണ് ബി സി സി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലും അഹമ്മദാബാദിലുമായിട്ടാണ് ഐ പി എൽ മത്സരങ്ങൾ നടക്കുക. അതുപോലെ തന്നെ താരങ്ങൾക്ക് കോവിഡ് വാക്സിനുകൾ നേരത്തെ തന്നെ നൽകാൻ ബി സി തീരുമാനിച്ചിട്ടുണ്ട്. ഐ പി എല്ലുമായി ബന്ധപ്പെട്ട എല്ലാ ടീമുകളിലെ താരങ്ങൾക്കും സ്റ്റാഫുകൾക്കും കോവിഡ് വാക്സിൻ നേരത്തെ തന്നെ നൽകും. വാക്സിൻ കൊടുക്കുന്നത് മുഖേന താരങ്ങൾക്ക് ക്വാറന്റൈനിൽ നിന്നുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് ബി സി സി കരുതുന്നത്. ഐ പി എല്ലിൻ്റെ ടൈറ്റിൽ സ്പോൺസറായ ഡ്രീം ഇലവനെ ഓക്ഷന് മുന്നേ തന്നെ ബി സി സി ഐ മാറ്റിയിട്ടുണ്ടായിരുന്നു. 2021 മുതൽ ഇനി വരും വർഷങ്ങളിൽ വിവോ തന്നെയായിരിക്കും ഐ പി എല്ലിൻ്റെ മുഖ്യ സ്പോൺസർ. എന്തായാലും അടുത്ത ഐ പി എല്ലിന് രണ്ട് മാസം മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ. അടുത്തൊരു അപ്ഡേറ്റ് കൊൽക്കത്ത ടീമിനെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ ഐ പി എല്ലിൽ ഗംഭീര പ്രകടനമാണ് കൊൽക്കത്ത നടത്തിയത്. പക്ഷേ അവസാന നിമിഷം പ്ലേ ഓഫ് കാണാതെ ടീം പുറത്തായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണത്തെ കൊൽക്കത്ത ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അധികം താരങ്ങളെയൊന്നും കെ കെ ആർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഐ പി എൽ ഓക്ഷനിൽ കൊൽക്കത്ത വാങ്ങിയ താരമാണ് ഷക്കീബ് അൽ ഹസാൻ. 3.2 കോടിക്കാണ് താരത്തെ കൊൽക്കത്ത വാങ്ങിയത്. പക്ഷേ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടാണ് ബംഗ്ലാദേശ് ശ്രീലങ്ക പര്യടനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷക്കീബിന് ഐ പി എൽ കളിക്കാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഐ പി എൽ കളിക്കാൻ വേണ്ടി തന്നെ ടീമിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഷക്കീബ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനോട് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഷക്കീബിനെ ഐ പി എൽ കളിക്കാൻ അനുമതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഷക്കീബ് അൽ ഹസൻ ഒരു വർഷത്തിൻ്റെ വിലക്കിന് ശേഷമാണ് വീണ്ടും ഐ പി എല്ലിൽ കളിക്കാൻ വരുന്നത്. താരം കൊൽക്കത്ത ടീമിലേക്ക് വരുന്നതോടെ അടുത്ത ഐ പി എല്ലിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കൊൽക്കത്തയ്ക്ക് സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്തൊരു അപ്ഡേറ്റ് ഡൽഹി ടീമിനെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ മുംബൈയോട് തോൽക്കുകയായിരുന്നു ഡൽഹി. ഐ പി എല്ലിൻ്റെ സ്റ്റാർട്ടിംഗ് മുതൽ തന്നെ മികച്ച പ്രകടനമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് കാഴ്ചവെച്ചിരുന്നത്. ഇത്തവണത്തെ ലേലത്തിൽ സ്റ്റീവ് സ്മിത്തിനെ ഡൽഹി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഐ പി എല്ലിൽ രാജസ്ഥാൻ്റെ ക്യാപ്റ്റനായിരുന്ന സ്മിത്തിനെ രാജസ്ഥാൻ ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് ലേലത്തിൽ 2.2 കോടിക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് താരത്തെ തങ്ങളുടെ ടീമിലെത്തിച്ചത്. ഇപ്പോൾ ഡൽഹി ടീമിൽ നിന്ന് വരുന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് 2 കോടിക്ക് വേണ്ടി സ്മിത്ത് ഐ പി എൽ കളിക്കാൻ വരില്ലെന്നാണ് സ്മിത്തിൻ്റെ സാധാരണമായ ക്ലർക്ക് പറയുന്നത്. സ്മിത്ത് ലോകോത്തര ബാറ്റ്സ്മാനാണ്. അതുകൊണ്ട് തന്നെ വെറും 2 കോടിക്ക് വേണ്ടി തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് സ്മിത്ത് ഐ പി എൽ കളിക്കാൻ വരില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. സ്മിത്തിൻ്റെ പിന്മാറ്റം കൊണ്ട് ഡൽഹിക്ക് യാതൊന്നും സംഭവിക്കാനില്ല. ഡൽഹി ക്യാപിറ്റൽസ് വിളിച്ചെടുത്തില്ലെങ്കിൽ സ്മിത്ത് ഈ ഐ പി എൽ തന്നെ ഉണ്ടാകുമായിരുന്നില്ല. സ്മിത്തിൻ്റെ മോശം പ്രകടനം കൊണ്ട് തന്നെയാണ് രാജസ്ഥാൻ സ്മിത്തിനെ പുറത്താക്കിയതും. എന്തായാലും പൈസയുടെ പേരിൽ സ്മിത്ത് ഐ പി എൽ കളിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത ഐ പി എൽ സ്മിത്തിനെ വിളിക്കാൻ ഒരു ടീമും മുന്നോട്ട് വരില്ല. ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് വലിയ എമൗണ്ട് ലേലത്തിൽ കൊടുത്താലും അവർ അതിനുള്ള കളി ഐ പി എല്ലിൽ കാഴ്ചവെക്കാറില്ല. പക്ഷേ ഓസ്ട്രേലിയൻ ടീമിൽ അടിച്ചു കളിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ടായിരുന്നു. അടുത്തൊരു അപ്ഡേറ്റ് ആർ സി ബി ടീമിനെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ ഐ പി എല്ലിൽ മികച്ച പ്രകടനമാണ് ആർ സി ബി കാഴ്ചവെച്ചിരുന്നത്. എല്ലാ സീസണിലും പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനക്കാരായിരുന്ന ആർ സി ബി കഴിഞ്ഞ സീസണിൽ എല്ലാവരും ഞെട്ടിച്ചിരുന്നു. കന്നിക്കിരീടം നേടുവാനുള്ള കോഹ്ലിയുടെ ശ്രമം കഴിഞ്ഞ സീസണിൽ നടന്നില്ല. ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആർ സി ബി വരുന്നത്. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത ആരോൺ ഫിഞ്ചിനെ ആർ സി ബി ഇത്തവണ ഒഴിവാക്കിയിരുന്നു. ലേലത്തിൽ ഫിഞ്ചിനെ ആരും വാങ്ങിയിരുന്നില്ല. താരം അൺസോൾഡ് ആയിരുന്നു. ഈ ഐ പി എൽ ലേലത്തിൽ മലയാളി താരം അസറുദ്ദീനെ ആർ സി ബി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആർ സി ബി ടീമിൽ നിന്ന് വന്ന അപ്ഡേറ്റ് പ്രകാരം അടുത്ത സീസണിൽ മുഹമ്മദ് അസറുദ്ദീനും ദേവദത്ത് പടിക്കലും ആർ സി ബിക്ക് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ദേവദത്ത് കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇത്തവണ അസറുദ്ദീനും അതുപോലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ആർ സി ബിയുടെ ശക്തി വർദ്ധിക്കുമെന്ന കാര്യം ഷുവറാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത സീസണിൽ രണ്ട് മലയാളി താരങ്ങളായിരിക്കും ആർ സി ബിക്ക് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക. ഈ താരലേലത്തിൽ മാക്സ്വെല്ലിനെ 14 കോടിക്കാണ് ആർ സി ബി വാങ്ങിയത്. മാക്സ്വെല്ലും ആർ സി ബി ടീമിലേക്ക് എത്തിയതോടെ ആർ സി ബിയുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ ആർ സി ബിക്ക് കന്നിക്കിരീടം നേടാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഐ പി എൽ അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. സൈനിങ് ഔട്ട്. ബൈ.